ഹലോ ഗൈസ്, സിയോണാണ്. അപ്പോൾ ഗൈസ് ഇന്ന് ഞാനൊരു സൗണ്ട് കേട്ടിട്ട് സിനിമ കാണുന്നതെന്ന് എനിക്ക് കേട്ടോ. പെട്ടെന്ന് ഡോർ തുറന്ന് നോക്കിയപ്പോഴാണ് നമ്മളത് കണ്ടത് കേട്ടോ. വേറെ ഒന്നുമില്ല, ഡൈനോസർ ആയിരുന്നു കേട്ടോ. ഒരു ഡൈനോസർ അതിന് ക്രോസ് ചെയ്ത് പോകണമാണ് കണ്ടേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണാനൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡോറടച്ച് ഉള്ളിൽ കയറിയിട്ടാ. ഇതിൻ്റെ വീണ്ടും സൗണ്ട് കേട്ട് പുറത്തിറങ്ങിയപ്പോൾ ഡൈനോസർ പോയിട്ട് അപ്പം എൻ്റെ ഒരു സമാധാനം. പിന്നെ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു കണ്ണ് പോലെ സാധനം. ഞാൻ ആദ്യം ഡൈനോസറിൻ്റെ കണ്ണാന്നാണ് വിചാരിച്ചത്. പിന്നെ നോക്കുമ്പോൾ അതൊരു മിഠായെന്ന് തോന്നി. അത് ഡൈനോസർ ഇട്ട് പോയത് ഇതുകൊണ്ട് തന്നെ ഭയങ്കര കട്ട് ചെയ്തിട്ട് പൊളിക്കാൻ പറ്റുന്നുണ്ടായില്ല. ഭയങ്കര ടാസ്ക് ആയിരുന്നു. ലാസ്റ്റ് ഞാൻ അത് കട്ട് ചെയ്തിട്ടാണ് സംഭവം പുറത്തേക്ക് എടുത്തത്. സംഭവം 2 രൂപ കൊടുത്തിട്ട് നമ്മൾ അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. സംഭവം കിട്ടില്ല സാധനം ഞെരുങ്ങുണ്ടിട്ടാ. നല്ലൊരു കട്ട് ചെയ്യണത് തുറക്കുന്നില്ല. കട്ട് ചെയ്ത് കഴിച്ചു നോക്കിയിട്ട് സംഭവം ഒരു ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് എന്ന് പറയാനൊന്നും സംഭവം കുഴപ്പമില്ല കേട്ടോ. പറ്റുന്നവർക്ക് അവിടെ വെച്ച് കാണുമ്പോൾ ട്രൈ നോക്ക്. കാരണം വെറൈറ്റി സാധനമല്ലേ. അപ്പോൾ അത്രയുള്ളൂ. ബൈ ഫ്രം സിയോൺസ് വ്ളോഗ്.